നമസ്കാരം നെറ്റ്‌വർക്ക് ന്യൂസ് അവറിലേക്ക് സ്വാഗതം ആദ്യം പ്രധാന വാർത്തകൾ നടക്കാവ് നെരുദ തിയേറ്റേഴ്സും കേരള സംഗീത നാടക അക്കാദമിയും ചേർന്ന് സംഘടിപ്പിക്കുന്ന സംസ്ഥാന അമച്വർ നാടകോത്സവം നടക്കാവ് കെപിഎസ്സി ലളിതാ നഗറിൽ മന്ത്രി അഹമ്മദ് ദേവർകോവിൽ ഉദ്ഘാടനം ചെയ്തു കോവിഡ് വാക്സിനേഷനിൽ പയ്യന്നൂർ താലൂക്ക് ആശുപത്രി ദേശീയ പുരസ്കാര നിറവിൽ മികച്ച കോവിഡ് വാക്സിനേറ്റർക്കുള്ള ദേശീയ അംഗീകാര പുരസ്കാരം താലൂക്ക് ആശുപത്രിയിലെ ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സായ ടി ഭവാനിക്ക് ലഭിച്ചു കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ പയ്യന്നൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പയ്യന്നൂർ ട്രഷറിക്ക് മുൻപിൽ ധർണാ സമരം സംഘടിപ്പിച്ചു കലാരംഗത്ത് വേറിട്ട അഭിരുചികളുമായി രാമന്തളിയിൽ നിന്നൊരു വീട്ടമ്മ നെറ്റിപ്പട്ടം അടക്കമുള്ള അലങ്കാര വസ്തുക്കളുടെ നിർമ്മാണത്തിലും മ്യൂറൽ പെയിന്റിങ്ങിലുമൊക്കെ മികവ് തെളിയിക്കുകയാണ് ഗീത എൻ കെ നടക്കാവ് നെരുദ തിയേറ്റേഴ്സും കേരള സംഗീത നാടക അക്കാദമിയും ചേർന്ന് സംഘടിപ്പിക്കുന്ന സംസ്ഥാന അമച്വർ നാടകോത്സവത്തിന് നടക്കാവ് കെപിഎസ്സി ലളിതാ നഗറിൽ തുടക്കമായി അഞ്ചു ദിവസങ്ങളിലായി നടക്കുന്ന നാടകോത്സവം മന്ത്രി അഹമ്മദ് ദേവർകോവിൽ ഉദ്ഘാടനം ചെയ്തു നടക്കാവ് കെപിഎസ്സി ലളിതാ നഗറിൽ തുടക്കമായ സംസ്ഥാന അമച്വർ നാടകോത്സവം മന്ത്രി അഹമ്മദ് ദേവർകോവിൽ ഉദ്ഘാടനം ചെയ്തു പഴയ കാലങ്ങളിൽ ജമ്മിത്വത്തിനും ഭൂപ്രമാണത്തിനും എതിരായി അതിശക്തമായ സമരങ്ങൾ കൊടുമ്പിരിക്കൊണ്ടിരുന്ന കാലഘട്ടങ്ങളിലൊക്കെ ജനങ്ങളുടെ അഭിപ്രായങ്ങൾ പുറത്തു വന്നത് നാടകങ്ങളിലൂടെയായിരുന്നു നമ്മുടെ പാലേരി മാണിക്കത്തിന്റെ കടയൊക്കെ വളരെ പ്രശസ്തമായ കഥകളാണ് നിരവധി നാടകങ്ങളിലൂടെ ഒരുപാട് ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് രൂപം നൽകാൻ സാധിച്ചിരുന്നു എന്നതും ഒരു യാഥാർത്ഥ്യമാണ് സംഗീത നാടക അക്കാദമി വൈസ് ചെയർമാൻ സേവ്യർ പുൽപ്പാട് അധ്യക്ഷത വഹിച്ചു നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ ജില്ലാ പഞ്ചായത്ത് മെമ്പർ എം മനു എന്നിവർ സംസാരിച്ചു പ്രോഗ്രാം ഓഫീസർ വി കെ അനിൽകുമാർ സ്വാഗതവും സംഘാടക സമിതി ജോയിന്റ് കൺവീനർ സുധ ജയചന്ദ്രൻ നന്ദിയും പറഞ്ഞു ആദ്യ ദിവസം തലശ്ശേരി പൊന്നം കലാധാരിയുടെ ഉത്തരാർദ്ധത്തിന്റെ ദുസ്വപ്നങ്ങൾ എന്ന നാടകം അരങ്ങേറി നാടകോത്സവത്തോടനുബന്ധിച്ച് ദിവസവും 5:30 മുതൽ അനുബന്ധ പരിപാടികളും നാടക അവതരണത്തിനുശേഷം പന്തൽ ചർച്ചയും നടക്കും 1500 പേർക്ക് ഇരുന്ന് നാടകം കാണാനാകുന്ന സൌകര്യം സംഘാടക സമിതി ഒരുക്കിയിട്ടുണ്ട് ദിവസവും 7 മണിക്കാണ് നാടകം ആരംഭിക്കുക ന്യൂസ് ബ്യൂറോ തൃക്കരിപ്പൂർ പവർഗ്രിഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ഉന്നതോദ്യോഗസ്ഥർ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് സന്ദർശിച്ചു ആശുപത്രിയിലെ കോവിഡ് പ്രവർത്തനങ്ങളിൽ സംതൃപ്തി രേഖപ്പെടുത്തിയ ഉന്നതോദ്യോഗസ്ഥർ ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് ഇനിയും സഹായം വാഗ്ദാനം ചെയ്താണ് മടങ്ങിയത് ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സദേൺ റീജൻ സെന്ററിലെ ചീഫ് ജനറൽ മാനേജർ മിഥിലേഷ് കുമാർ ഹരിയാനയിലെ ഗുഡ്ഗാവ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഓഫീസിലെ ചീഫ് ജനറൽ മാനേജർ ബി കെ മുണ്ടു സീനിയർ ഡെപ്യൂട്ടി ജനറൽ മാനേജർ കെ ടി അവിനാഷ് എന്നിവരാണ് മെഡിക്കൽ കോളേജ് സന്ദർശിച്ച് പ്രിൻസിപ്പൽ ഡോക്ടർ കെ അജയകുമാർ ആശുപത്രി സൂപ്രണ്ട് ഇൻചാർജ് ഡോക്ടർ ഡി കെ മനോജ് മെഡിക്കൽ കോളേജിലെ സെൻട്രൽ ഫണ്ട് സ്കീം നോഡൽ ഓഫീസർ ഡോക്ടർ വിമൽ റോഹൻ ആർഎംഒ ഡോക്ടർ എസ് എം സരിൻ എന്നിവരുമായി ചർച്ച നടത്തിയത് കോവിഡ് ആദ്യഘട്ട വ്യാപന സാഹചര്യത്തിൽ വെന്റിലേറ്റർ ഉൾപ്പെടെ ആശുപത്രിയിലെ ചികിത്സാ സൌകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനായി സിഎസ്ആർ ഫണ്ടിൽ നിന്നും പവർഗ്രിഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ 1.5 കോടി രൂപ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന് അനുവദിച്ചിരുന്നു അന്ന് പാർലമെന്റ് അംഗമായിരുന്ന കെ കെ രാഗേഷ് ഇടപെട്ടാണ് കോവിഡ് സമയത്ത് ഈ സ്ഥാപനത്തിന്റെ സിഎസ്ആർ ഫണ്ടിൽ നിന്നും മെഡിക്കൽ കോളേജിന് തുക ലഭ്യമാക്കിയത് ആശുപത്രിയിലെ കോവിഡ് പ്രവർത്തനങ്ങളിൽ സംതൃപ്തി രേഖപ്പെടുത്തിയ ഉന്നത ഉദ്യോഗസ്ഥർ ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് ഇനിയും സഹായം വാഗ്ദാനം ചെയ്താണ് മടങ്ങിയത് ന്യൂസ് ബ്യൂറോ പിലാത്ര കോവിഡ് വാക്സിനേഷനിൽ പയ്യന്നൂർ താലൂക്ക് ആശുപത്രി ദേശീയ പുരസ്കാര നിറവിൽ മികച്ച കോവിഡ് വാക്സിനേറ്റർക്കുള്ള ദേശീയ അംഗീകാരം പയ്യന്നൂർ താലൂക്ക് ആശുപത്രിയിലെ ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സായ ടി ഭവാനിക്ക് ലഭിച്ചു പയ്യന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത ആശുപത്രിയിലെത്തി ഭവാനിയെ ആദരിച്ചു മികച്ച കോവിഡ് വാക്സിനേറ്റർക്കുള്ള ദേശീയ അംഗീകാരം പയ്യന്നൂർ താലൂക്ക് ആശുപത്രിയിലെ ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സായ ടി ഭവാനിക്ക് ഭവാനി ഉൾപ്പെടെ കേരളത്തിൽ നിന്നും രണ്ടു പേരാണ് പുരസ്കാരത്തിന് അർഹരായത് തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റലിലെ ഗ്രേഡ് 1 നഴ്സിംഗ് ഓഫീസറാണ് പുരസ്കാരം നേടിയ മറ്റൊരു ആരോഗ്യ പ്രവർത്തക 33 വർഷമായി ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന ഭവാനിക്ക് 18 വർഷം മുമ്പാണ് പിഎസ്സി വഴി നിയമനം ലഭിച്ചത് പെരിങ്ങോം പുളിങ്ങോം കരിവെള്ളൂർ പഴയങ്ങാടി എന്നിവിടങ്ങളിൽ സേവനം ചെയ്തിരുന്ന ഇവർ കഴിഞ്ഞ 7 വർഷമായി
പയ്യന്നൂർ താലൂക്ക് ആശുപത്രിയിലാണ് സേവനം തുടരുന്നത്. നീലേശ്വരം മടിക്കേ സ്വദേശിനിയാണ് ഭവാനി. നമ്മുടെ പയ്യന്നൂരിലെ ആരോഗ്യ പ്രവർത്തകർ ഒരു വൈമനസ്യവും കാണിക്കാതെ സമയമൊന്നും നോക്കാതെ രാവും പകലും എന്നുള്ള നിലയിൽ വാക്സിനേഷൻ നൽകുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുകയുണ്ടായി. ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് രാത്രി വാക്സിൻ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് സാധിച്ചു. അങ്ങനെ അവരെയും പൂർണ്ണമായും വാക്സിനേറ്റഡ് ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ നമുക്ക് നടത്താൻ വേണ്ടി സാധിച്ചു. അതിൻ്റെ എല്ലാം അംഗീകാരമാണ് ദേശീയ അടിസ്ഥാനത്തിൽ നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞത്. ഈ സന്തോഷത്തിൽ പങ്കുചേരാനായി പയ്യന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത ആശുപത്രിയിൽ എത്തിയിരുന്നു. തുടർന്ന് മധുര വിതരണത്തോടെയാണ് സന്തോഷം പങ്കുവച്ചത്. അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും രണ്ടു വീതം വനിതാ വാക്സിനേറ്റർമാരെയാണ് ആദരിക്കുന്നത്. ന്യൂഡൽഹിയിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫാമിലി മെഡിസിൻ അങ്കണത്തിൽ നടക്കുന്ന ആദരിക്കൽ ചടങ്ങിൽ കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രി മൻസുഖ് മാണ്ഡവ്യ മുഖ്യാതിഥിയായി പങ്കെടുക്കും. ലോക്ക്ഡൌണിന്റെ സമയമായിരുന്നു, വരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. രാവിലെ 8:30 ആകുമ്പോൾ തന്നെ ഇവിടെ എത്തണം, 9 മണിക്ക് വാക്സിനേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. 3 മണിവരെയായിരുന്നു ആദ്യം ക്യാമ്പ് നടത്തിയിരുന്നത്, എങ്കിലും നമ്മൾ 6 മണിവരെയൊക്കെ വാക്സിൻ കൊടുക്കും. പയ്യന്നൂർ നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി ബാലൻ, സൂപ്രണ്ട് രാജേഷ്, കോവിഡ് നോഡൽ ഓഫീസർ ഡോക്ടർ സുനിത മേനോൻ, HI ശശികുമാർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. നേരത്തെ 2 തവണ സംസ്ഥാന തലത്തിൽ ആരോഗ്യ സേവന രംഗത്തെ ഇടപെടലുകൾക്ക് കായകൽപ്പം പുരസ്കാരം പയ്യന്നൂർ താലൂക്ക് ആശുപത്രിക്ക് നേടിയെടുക്കാൻ സാധിച്ചിരുന്നു. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ പയ്യന്നൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പയ്യന്നൂർ ട്രഷറിക്ക് മുൻപിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ TV ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു. ക്ഷാമാശ്വാസ കുടിശ്ശികകൾ 3 ഗഡു അനുവദിക്കുക, മെഡിസിപ്പ് കുറ്റമറ്റ രീതിയിൽ നടപ്പിലാക്കുക, OP ചികിത്സ അനുവദിക്കുക, ഓപ്ഷൻ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ പയ്യന്നൂർ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പയ്യന്നൂർ ട്രഷറിക്ക് മുൻപിൽ ധർണാ സമരം സംഘടിപ്പിച്ചത്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ TV ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു. പരിഷ്കരണത്തെ കുറിച്ച് പറഞ്ഞു. 2019 കൂടി ഒരു ശമ്പള പരിഷ്കരണം ഉണ്ടായപ്പോൾ അന്നുമുതൽ ഇങ്ങോട്ടുള്ള കുടിശ്ശിക 4 ഗഡുക്കളായി പെൻഷൻകാർക്ക് നൽകും എന്നൊരു സർക്കാർ ഉത്തരവ്, ധനവകുപ്പ് സെക്രട്ടറി ഉത്തരവുണ്ടായിരുന്നു. 1, 2 ഗഡുക്കൾ നമുക്ക് അനുവദിച്ചുവെങ്കിലും 3, 4 ഗഡുക്കൾ അനുവദിക്കാൻ ഇതുവരെ സർക്കാർ തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല. നിയോജക മണ്ഡലം പ്രസിഡന്റ് മോഹനൻ പുറച്ചേരി അധ്യക്ഷത വഹിച്ചു. AV തമ്പാൻ, CV രാജഗോപാലൻ, TD കുഞ്ഞികൃഷ്ണൻ, PD ലളിത ടീച്ചർ, UK സുരേന്ദ്രൻ, MA ദാമോദരൻ നമ്പൂതിരി, പലേരി ശ്രീനിവാസൻ, NV രാഘവൻ തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ. പിലിക്കോട് ഉത്തരമേഖല പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെ ആസാദിക അമൃത് മഹോത്സവത്തിന്റെ 2ാം നാൾ വിവിധ പരിശീലന പരിപാടികളും ക്ലാസും സംഘടിപ്പിച്ചു. വനിതകൾക്ക് കൂൺ കൃഷിയിൽ നൽകിയ പരിശീലനം ശ്രദ്ധേയമായി. ആസാദിക അമൃത് മഹോത്സവത്തിന്റെ ഭാഗമായി വനിതകൾക്ക് തൊഴിൽ സാധ്യത ഉറപ്പാക്കാൻ കൂൺ കൃഷി പരിശീലനം സംഘടിപ്പിച്ചു. കൂൺ കൃഷിയിലെ അനന്തസാധ്യതകളെക്കുറിച്ച് അസിസ്റ്റന്റ് പ്രൊഫസർ സിന്ധു RV ക്ലാസ് എടുത്തു. ആ പ്ലേറ്റിലോട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കൂണിന്റെ ഒരു ബിറ്റ് എടുത്ത് വെച്ച് നമ്മൾ പ്യുവർ കൾച്ചർ ഉണ്ടാക്കുന്നത്. ആ പ്യുവർ കൾച്ചറിൽ നിന്നും നമ്മൾ വേറെ കുറെ പുതിയ മീഡിയയിലോട്ട് മാറ്റിയാണ് നമ്മൾ ശുദ്ധമായ കൾച്ചർ നമ്മുടെ മദർ സ്റ്റോണൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാക്കി വെച്ചത്. ഓക്കെ ആയോ? 2 ദിവസം നീളുന്നതാണ് പരിശീലന പരിപാടി. തെങ്ങ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ പ്രായോഗിക പരിശീലനം, ജൈവകൃഷി ഉൽപാദന ഉപാധികളുടെ നിർമ്മാണ പരിശീലനം, യന്ത്രവൽക്കരണ പരിശീലനം തുടങ്ങിയവയും നടക്കുന്നുണ്ട്. ന്യൂസ് ബ്യൂറോ കരിവെള്ളൂർ. DYFI പാപ്പിനിശ്ശേരി ബ്ലോക്ക് കമ്മിറ്റി ചെറുകുന്ന് തറയിൽ യുദ്ധവിരുദ്ധ റാലി സംഘടിപ്പിച്ചു. SFI ജില്ലാ സെക്രട്ടറി ഷിബിൻ ഖാനായി ഉദ്ഘാടനം ചെയ്തു. DYFI പാപ്പിനിശ്ശേരി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുകുന്ന് തറയിൽ നടന്ന യുദ്ധവിരുദ്ധ റാലി SFI ജില്ലാ സെക്രട്ടറി ഷിബിൻ ഖാനായി ഉദ്ഘാടനം ചെയ്തു. റഷ്യ സോവിയറ്റ് യൂണിയൻ നടന്നു നിൽക്കുന്ന കാലഘട്ടങ്ങളിൽ ഉക്രൈൻ റഷ്യയുടെ ഭരണം അവസാനിച്ചതിനു ശേഷം ഉക്രൈൻ പിന്നീട് വേറെ തന്നെ രാജ്യമായി മാറുകയാണ് ഉണ്ടായിട്ടുള്ളത്. TV രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. MC രമിൽ, CC നിഖിൽ, KC ജു, PD ദിവ്യ എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ പഴയങ്ങാടി.
കലാരംഗത്ത് വേറിട്ട അഭിരുചികളുമായി രാമന്തടിയിൽ നിന്നൊരു വീട്ടമ്മ. നെറ്റിപ്പട്ടം അടക്കമുള്ള അലങ്കാര വസ്തുക്കളുടെ നിർമ്മാണത്തിലും മ്യൂറൽ പെയിന്റിങ്ങിലുമൊക്കെ മികവ് തെളിയിക്കുകയാണ് ഗീത എം കെ. അലങ്കാര വസ്തുക്കൾ ഉണ്ടാക്കുന്നുവെന്ന് മാത്രമല്ല അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ പോലും വിപണി കണ്ടെത്തുന്നു എന്നതാണ് ഗീതയെ വ്യത്യസ്തയാക്കുന്നത്. മ്യൂറൽ പെയിന്റിങ്ങിനെ ഏറെ ഇഷ്ടപ്പെടുന്ന അലങ്കാരത്തിനായുള്ള പല വലിപ്പത്തിലുള്ള നെറ്റിപ്പട്ടങ്ങൾ ഉണ്ടാക്കുന്ന ഇവർ മുത്തുകൾ തുന്നിച്ചേർത്ത് അതിമനോഹരമായി ബാഗുകളും മറ്റുൽപ്പന്നങ്ങളും ഉണ്ടാക്കുന്നത് അതിശയിപ്പിക്കുന്ന കാഴ്ച തന്നെയാണ്. കൊറോണ കാലത്തെ കൊറോണ വരുന്നതിന് കുറച്ച് മുമ്പിലാണ് ഞാനിത് തുടങ്ങിയത്. കൊറോണ കാലം ആയത് അതിന് ശേഷം ഒരുപാട് വർക്കുകൾ വീട്ടിലിരുന്നപ്പോൾ ഒരുപാട് വർക്കുകൾ ഞാൻ ചെയ്തു. അതുകൊണ്ട് ഒരുപാട് വർക്കുകളുണ്ട്. പക്ഷേ ഇപ്പം എല്ലാം കൊറോണയെല്ലാം മാറിയതിന് ശേഷം ഇപ്പം കുറച്ച് ബെറ്ററായിട്ട് വരുന്നുണ്ട്. ഇതെല്ലാം പോകുന്നുണ്ട് എന്ന് പറഞ്ഞു. ഇപ്പോൾ അമേരിക്കയിലേക്ക് ഞാനിപ്പം കുറച്ച് പ്രൊഡക്റ്റ് അയച്ചു കൊടുത്തു. അപ്പോൾ അവർ കൊറോണേൻ്റെ സമയമായതുകൊണ്ട് പിന്നീട് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേമാതിരി കാനഡയിൽ നിന്ന് ഇപ്പോൾ ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ടിരിക്കുകയെന്ന് ഞാൻ കാനഡയിൽ നിന്ന് ഇൻ്റർവ്യൂ കഴിഞ്ഞു. കഴിഞ്ഞ മാസം ഇൻ്റർവ്യൂ കഴിഞ്ഞു. പിന്നെ ആഗ്രയിലേക്ക് ഞാനിപ്പോൾ ഒരു കമ്പനിയായിട്ട് കോൺടാക്റ്റിൽ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അവരെടുക്കുകയോ ഇല്ലോ എന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ പറഞ്ഞു. ലോക്ക്ഡൗൺ സമയങ്ങളിൽ വീണു കിട്ടിയ ഒത്തിരിയേറെ ഒഴിവ് സമയം മുഴുവനായും തൻ്റെ ഇഷ്ടങ്ങൾക്ക് മാത്രമായാണ് ഇവർ മാറ്റിവെച്ചത്. അതിനാൽ തന്നെ ഇന്ന് ഇവരുടെ കൈകളിൽ വിരിയുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഓരോന്നിനും മറ്റൊന്നിനും കിടപിടിക്കാൻ കഴിയാത്ത വിധം മികച്ചതാകാൻ സാധിക്കുന്നുമുണ്ട്. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ. കൈക്കോട്ടുകടവ് പൂക്കോയത്തങ്ങൾ സ്മാരക വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിനും വിദ്യാർത്ഥികൾക്കുമെതിരെ സാമൂഹിക മാധ്യമങ്ങളിൽ അപവാദ പ്രചരണം നടത്തിയവർക്കെതിരെ കർശന നടപടിയെടുക്കാത്ത പക്ഷം പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെയുള്ള ശക്തമായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കേണ്ടി വരുമെന്ന് സ്കൂൾ അധികൃതർ മാധ്യമസമ്മേളനത്തിൽ അറിയിച്ചു. പ്രദേശത്തെ ക്രമസമാധാന പ്രശ്നം വഷളായാൽ സ്കൂൾ അധികൃതരോ നാട്ടുകാരോ ഉത്തരവാദികളായിരിക്കില്ലെന്നും സ്കൂൾ അധികൃതർ മാധ്യമസമ്മേളനത്തിൽ പറഞ്ഞു. കഴിഞ്ഞ ഏതാനും ദിവസമായി കൈക്കോട്ടുകടവ് സ്കൂളിലെ 17 വിദ്യാർത്ഥികളെ മയക്കുമരുന്നുമായി പിടികൂടി എന്ന വ്യാജവാർത്ത സോഷ്യൽ മീഡിയകളിൽ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ ഉന്നത പോലീസ് അധികാരികൾക്കുൾപ്പെടെ പരാതി നൽകിയിരുന്നു. ഇതിൽ നടപടിയുണ്ടാകാത്തതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം ജില്ലാ കലക്ടർ, ജില്ലാ പോലീസ് മേധാവി എന്നിവർക്ക് സ്കൂൾ അധികൃതർ നേരിട്ട് പരാതി നൽകിയിട്ടുണ്ട്. ഇതൊക്കെയായിട്ടും ഏതാനും കുബുദ്ധികൾക്കെതിരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നും സ്കൂൾ അധികൃതർ മാധ്യമസമ്മേളനത്തിൽ പറഞ്ഞു. പ്രീ പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി ക്ലാസുകൾ വരെയായി 2400 വിദ്യാർത്ഥികൾ അധ്യയനം നടത്തുന്ന സ്ഥാപനത്തിനെതിരെ ഇത്തരത്തിലുള്ള അപവാദ പ്രചരണത്തിൽ രക്ഷിതാക്കളും നാട്ടുകാരും രോഷാകുലരാണെന്നും യാതൊരു അടിസ്ഥാനമോ തെളിവുകളോ ഇല്ലാത്ത കുബുദ്ധികളുടെ പ്രചരണങ്ങൾ പൊതുജനം തള്ളിക്കളയണമെന്നും സ്കൂൾ അധികൃതർ മാധ്യമസമ്മേളനത്തിൽ അഭ്യർത്ഥിച്ചു. മാനേജർ എസ് അഷറഫ്, പ്രിൻസിപ്പൽ എം അബ്ദുൾ റഷീദ്, ഹെഡ്മാസ്റ്റർ കെ രത്നാകരൻ, ജമാഅത്ത് സെക്രട്ടറി എസ് കുഞ്ഞഹമ്മദ്, പിടിഎ വൈസ് പ്രസിഡന്റ് നൌഷാദ് എന്നിവർ മാധ്യമസമ്മേളനത്തിൽ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ തൃക്കരിപ്പൂർ. ഇനിയൊരു യുദ്ധം വേണ്ട, സമാധാനത്തിനായി കൈകോർക്കാം എന്ന മുദ്രാവാക്യവുമായി കേരള പ്രദേശ ഗാന്ധി ഗാന്ധി ദർശൻ വേദി പയ്യന്നൂർ നിയോജക മണ്ഡലം കമ്മിറ്റി യുദ്ധവിരുദ്ധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. സാംസ്കാര സാഹിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം പ്രദീപ് കുമാർ ഉദ്ഘാടനം ചെയ്തു. പയ്യന്നൂർ ബി എം എൽ പി സ്കൂളിൽ ഗാന്ധി ദർശൻ വേദി നിയോജക മണ്ഡലം ചെയർമാൻ എൻ എ വി അബ്ദുള്ളയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗം സംസ്കാര സാഹിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം പ്രദീപ് കുമാർ ഉദ്ഘാടനം ചെയ്തു. എം ഇ ദാമോദരൻ നമ്പൂതിരി, സി അനിൽകുമാർ, വി പി കൃഷ്ണ പൊതുവാൾ, ടി വി കുമാരൻ, പലേരി ശ്രീനിവാസൻ, ജനാർദ്ദനൻ കുറുവാട്ടിൽ, എൻ എം ഷാദുലി, ശശി കൊവ്വായി, വി വി ഗണേശൻ, പി വി നാരായണൻ തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ. പിലിക്കോട് കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ നടന്നുവരുന്ന ആസാദിക അമൃത് മഹോത്സവത്തിന്റെ ഭാഗമായി കാർഷിക വിളകളുടെ പ്രദർശനം നടന്നു. പ്രധാനമായും ഈ കേന്ദ്രത്തിൽ ഉൽപ്പാദിപ്പിച്ച തേങ്ങകളുടെയും നെല്ലിനങ്ങളുടെയും പ്രദർശനമാണ് നടന്നത്. 106 വർഷം പിന്നിട്ട ലോകത്തിലെ ആദ്യത്തെ തെങ്ങു ഗവേഷണ കേന്ദ്രം, സ്വാതന്ത്ര്യത്തിന്റെ 75 വാർഷികം ആസാദിക അമൃത് മഹോത്സവത്തിന്റെ ഭാഗമായാണ് വിവിധതരം തേങ്ങകളുടെയും നെല്ലിനങ്ങളുടെയും പ്രദർശനം സംഘടിപ്പിച്ചത്. ഇവിടെ നിന്നും നാളിതുവരെയായി പുറത്തിറക്കിയിട്ടുള്ള നാളികേരത്തിന്റെ ജനിതക ശേഖരം, പരമ്പരാഗത നെല്ലിനങ്ങൾ, പുറത്തിറക്കിയ വിളകളുടെ വിശദാംശങ്ങൾ, വിവിധ കാർഷിക സംബന്ധമായ പ്രസിദ്ധീകരണങ്ങൾ എന്നിവയെല്ലാം പ്രദർശന നഗരിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. നാളെ അഡീഷണൽ ആയിട്ട്
സെമിനാർ സീരീസ് അറ്റൻഡ് ചെയ്യാൻ. ആ സെമിനാർ പ്രധാനമായിട്ടും ക്ഷീര കർഷകർക്കുള്ളതാണ്. ക്ഷീര പശു വളർത്തുന്നതായാലും പ്രത്യേകിച്ച് കാസർഗോഡൻ കുള്ളനെ ഇവിടെ കൺസർവ് ചെയ്യുന്ന കാര്യങ്ങളായാലും അതിൻ്റെ ഏറ്റവും മിൽക്കിൻ്റെ ഉപയോഗമായാലും അതെങ്ങനെ ആരോഗ്യത്തിന് മറ്റുള്ള പാലുകളിൽ നിന്ന് വ്യത്യസ്തത, അങ്ങനെ പല വിഷയങ്ങളും കൈകാര്യം ചെയ്യുന്ന മൃഗസംരക്ഷണവുമായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ കാലാവസ്ഥാ വ്യതിയാനത്തിൽ കൃഷിയുടെ മാറ്റങ്ങളും എന്തൊക്കെ നമ്മൾ സ്വീകരിക്കണം എന്നതിനെ പറ്റി പറയുന്ന കാലാവസ്ഥാ വ്യതിയാനത്തിലുള്ള സെമിനാർ സീരീസുകളാണ് നാളെ രാവിലത്തെ സെക്ഷനിൽ നടക്കുന്നത്. കർഷകർക്കും വിദ്യാർത്ഥികൾക്കും പ്രയോജനകരമാകുന്ന രീതിയിലാണ് പ്രദർശനം ഒരുക്കിയിരിക്കുന്നത്. പ്രദർശനം ഞായറാഴ്ച സമാപിക്കും. ന്യൂസ് ബ്യൂറോ കരിവെള്ളൂർ. കെഎസ്ഇബി സൌര പദ്ധതിയുടെ പാപ്പനിശ്ശേരി ഇലക്ട്രിക്കൽ സബ് ഡിവിഷൻ തല സ്പോട്ട് രജിസ്ട്രേഷൻ ക്യാമ്പിന് ചെറുകുന്ന് കെഎസ്ഇബി അങ്കണത്തിൽ തുടക്കമായി. കണ്ണപുരം പഞ്ചായത്ത് പ്രസിഡന്റ് കെ രതി ഉദ്ഘാടനം ചെയ്തു. ആ ഊർജ പ്രതിസന്ധി എങ്ങനെ നേരിടണമെന്ന് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള ഒരു കർത്തവ്യമാണ് നമുക്ക് ഓരോരുത്തർക്കും ഉള്ളത്. ആ കർത്തവ്യം നമ്മുടെ കെഎസ്ഇബിയുടെ പ്രവർത്തകർ വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയി നടത്തണമെന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. നമുക്കറിയാം ഗ്യാസിന്റെ കാര്യത്തിലായാലും മറ്റു നമ്മുടെ വാഹനങ്ങളുടെ കാര്യത്തിലായാലും അങ്ങനെയുള്ള വളരെ പ്രയാസങ്ങൾ നമുക്ക് നേരിടുന്നുണ്ട്. നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുക പാപ്പിനിശ്ശേരി ഇലക്ട്രിക്കൽ സബ് ഡിവിഷൻ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇൻചാർജ് എസ് ദിജീഷ് രാജ് അധ്യക്ഷത വഹിച്ചു. പാപ്പിനിശ്ശേരി ഇലക്ട്രിക്കൽ സെക്ഷൻ അസിസ്റ്റന്റ് എഞ്ചിനീയർ കെ ധന്യ പദ്ധതി വിശദീകരിച്ചു. ഊർജ കേരള മിഷന്റെ ഭാഗമായി 1000 MW സൌരോർജ്ജം ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യവുമായി കെഎസ്ഇബി ആരംഭിച്ച പദ്ധതിയാണ് സൌര പദ്ധതി. രണ്ടാം ഘട്ടത്തിൽ ഗാർഹിക ഉപഭോക്താക്കളെ ലക്ഷ്യം വെച്ചുകൊണ്ട് 40% വരെ സബ്സിഡിയിൽ സോളാർ നിലയങ്ങൾ സ്ഥാപിക്കുന്ന പദ്ധതിയാണിത്. കണ്ണൂർ ജില്ലയിൽ ഇപ്പോൾ 50 സ്ഥലങ്ങളിലായി 400 kW ആദ്യഘട്ടത്തിലും 80 വീടുകളിലായി 300 kW രണ്ടാം ഘട്ടത്തിലും കെഎസ്ഇബിയുടെ ഗ്രിഡുമായി ബന്ധിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സബ്സിഡിയുടെ പ്രയോജനം പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യവുമായാണ് ഇത്തരത്തിൽ സ്പോട്ട് രജിസ്ട്രേഷൻ ക്യാമ്പുകൾ കേരളത്തിൽ അങ്ങോളമിങ്ങോളം നടത്തിവരുന്നത്. ഉദ്ഘാടന പരിപാടിയിൽ ഒ മോഹനൻ, പി വി മനോജ്കുമാർ, സണ്ണി ജോസ്, ഒ ദിനൂപ്, പി വേണുഗോപാൽ എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ പഴയങ്ങാടി. സമഗ്ര ശിക്ഷ കേരളം പൈനൂർ ബിആർസിയുടെ നേതൃത്വത്തിൽ വായനാ ചങ്ങാത്തം കണ്ണൂർ ജില്ലാ മേഖലാതല ശില്പശാലയ്ക്ക് തുടക്കമായി. ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം നിർവഹിച്ചു. മാർച്ച് 4-5 തീയതികളിൽ കണ്ണൂർ ജില്ലയിലെ 4 ബ്ലോക്ക് റിസോഴ്സ് സെന്ററുകളിൽ നിന്നായി എത്തിച്ചേർന്ന 48 അധ്യാപകരാണ് പരിപാടിയിൽ പങ്കെടുക്കുന്നത്. വായനയെ പരിപോഷിപ്പിക്കുന്നതിനും അതോടൊപ്പം തന്നെ സ്വതന്ത്ര വായനയിൽ നിന്ന് സ്വതന്ത്ര രചനകളിലേക്ക് കുട്ടികളെ നയിക്കുകയും സർഗാത്മക കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുകയുമാണ് പരിപാടിയുടെ ലക്ഷ്യം. മേഖലാതല ഉദ്ഘാടനം സമഗ്ര ശിക്ഷാ കേരളം ജില്ലാ പ്രോഗ്രാം ഓഫീസർ ടി പി അശോകൻ മാസ്റ്ററിന്റെ അധ്യക്ഷതയിൽ ചെറുപുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ നിർവഹിച്ചു. പയ്യന്നൂർ ബിആർസി ബിപിസി പ്രകാശൻ കെ സി, ഡേറ്റ് ഫാക്കൽറ്റി രാകേഷ് കെ ശിവകുമാർ, കെ സുരേന്ദ്രൻ മാസ്റ്റർ, കെ സന്തോഷ്, യു വി സുഭാഷ് എന്നിവർ സംസാരിച്ചു. ക്ലസ്റ്റർ തല പരിശീലനത്തിലൂടെ മുഴുവൻ അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും പരിശീലനം നൽകി. മുഴുവൻ കുട്ടികളെയും വായനയുടെ വിശാല ലോകത്തേക്ക് എത്തിക്കാനും ഈ പരിപാടിയിലൂടെ സാധിക്കും. കൊഴുമൽ ജി എൽ പി സ്കൂളിലെ 2-4 ക്ലാസ്സിലെ കുട്ടികളും അധ്യാപകരും പരിശീലനത്തിൽ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ. യുദ്ധഭൂമിയിലെ നടുക്കുന്ന ഓർമ്മകളുമായി ഉക്രൈനിൽ നിന്നും എത്തിയ വിദ്യാർത്ഥി ഒപ്പുമര ചുവട്ടിലെത്തി അനുഭവം പങ്കിട്ടു. യുദ്ധക്കെടുതിക്കിരയായി നാട്ടിൽ തിരിച്ചെത്തിയ ഉക്രൈൻ കീവ് മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് രണ്ടാം വർഷ മെഡിക്കൽ വിദ്യാർത്ഥിയായ തൃക്കരിപ്പൂരിലെ അമൽ സുഹാൻ യുദ്ധത്തിന്റെ നേർസാക്ഷിയുമായി തൃക്കരിപ്പൂർ VPPMKP GVHS സ്കൂളിലെത്തി. കുട്ടികളും നാട്ടുകാരും ചേർന്ന് അമൽ സുഹാനെ പൂച്ചെണ്ടുകൾ നൽകി സ്വീകരിച്ചു. ജൂനിയർ റെഡ് ക്രോസ് സംഘടിപ്പിച്ച യുദ്ധവിരുദ്ധ ഒപ്പുസമരം പരിപാടിയിലാണ് ദുരിതഭൂമിയിൽ നിന്നും നാട്ടിലെത്തിയ അമൽ സുഹാൻ മരണഭീതിയിൽ മരവിച്ചുപോയ ദിവസങ്ങളെക്കുറിച്ച് കുട്ടികൾക്കും നാട്ടുകാർക്കും മുൻപിൽ ഞെട്ടലോടെ അവതരിപ്പിച്ചത്. അവിടെ ആ പ്രോപ്പറായിട്ട് വെച്ചായിപ്പോയിന് മാറാനുണ്ടായത് നമ്മളവിടെ തൊട്ടുപോയി. ഇപ്പോൾ നമുക്ക് പ്രശ്നം നമ്മുടെ ഫുഡിനെല്ലാം ബുദ്ധിമുട്ടുണ്ടായിരുന്നു, യാത്രയെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണുണ്ടായി. പക്ഷേ ഫുഡൊന്നും പ്രശ്നം നമ്മൾ അതെല്ലാം ജീവിതത്തിന് ഭാഗമായിട്ട് നമ്മൾ സഹിച്ചില്ല. പക്ഷെ അവിടെ യുക്രൈനിലത്തെ അവിടെ ലോക്കൽ യുക്രൈനിയൻസിന് അവിടെ വീടും ഇതെല്ലാം പോയി. പ്രോപ്പറായിട്ട് ഇത് വീടെല്ലാം പോയി. നമ്മളടിയിൽ അണ്ടർഗ്രൗണ്ട് ബങ്കറിന് പറഞ്ഞ ഇതുണ്ട്. പക്ഷേ ഇപ്പോൾ അവിടെ ഏകദേശം ഒരു 4 ദിവസം അവിടെ താമസിച്ച് അവിടെ ഭക്ഷണം ഭക്ഷണമൊന്നും അങ്ങനെ പ്രോപ്പറായിട്ട്. പ്രസ് ഫോറം പ്രസിഡന്റ് മുകുന്ദൻ ആലപ്പടമ്പ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് അസീസ് കൂലേരി അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ജയപ്രകാശ് കെ, ഹെഡ്മാസ്റ്റർ എം വി രാധാകൃഷ്ണൻ, മദർ പി ടി എ പ്രസിഡന്റ് ഷബീന,
SMC ചെയർമാൻ ഷെരീഫ് കൂലേരി, സീനിയർ അസിസ്റ്റന്റ് എം അഷറഫ്, സ്റ്റാഫ് സെക്രട്ടറി ഷൌക്കത്തലി അക്കാലത്ത്, യുപി ഷെരീഫ്, മുഹമ്മദ് VP, സൗദായം, അധ്യാപകരായ TM സിദ്ദിഖ്, ഗീത, രശ്മി കെ എന്നിവർ സംസാരിച്ചു. നാട്ടുകാരും വിദ്യാർത്ഥികളും യുദ്ധവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി മരത്തിൽ ഒപ്പുചാർത്തി. ന്യൂസ് ബ്യൂറോ തൃക്കരിപ്പൂർ. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ എരമം കുറ്റൂർ യൂണിറ്റ് 30th വാർഷിക സമ്മേളനവും നവീകരിച്ച കെട്ടിടോദ്ഘാടനവും മാതമംഗലം പെൻഷൻ ഭവനിൽ നടന്നു. KSSPU സംസ്ഥാന കമ്മിറ്റി അംഗം കെ കരുണാകരൻ മാസ്റ്റർ സമ്മേളനം ഉദ്ഘാടനം നിർവഹിച്ചു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ എരമം കുറ്റൂർ യൂണിറ്റിന്റെ 30th വാർഷിക സമ്മേളനവും നവീകരിച്ച പെൻഷൻ ഭവന്റെ ഉദ്ഘാടനവും നടന്നു. KSSPU സംസ്ഥാന കമ്മിറ്റി അംഗം കെ കരുണാകരൻ മാസ്റ്റർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഈ ഒരു ഹാൾ ഇവിടെ നിർമ്മിച്ചെടുക്കുന്നതിന് വേണ്ടി അതിൻ്റെ ഈ ഡിസൈനും അതുപോലെ ഇതിൻ്റെ പ്രവർത്തനവും ഒക്കെ ഇവിടെ നടത്തി പൂർത്തീകരിച്ച ശ്രീ സുകുമാരൻ ഈ ചടങ്ങിലുണ്ട് എന്നുള്ളതും ഈ അവസരത്തിൽ സന്തോഷത്തോടെ അനുസ്മരിക്കുക. ഇത്തരം ഒരു കെട്ടിടത്തിന്റെ ഈ ഒരു KSSPU പയ്യന്നൂർ ബ്ലോക്ക് പ്രസിഡന്റ് PV ജയൻ നായർ കെട്ടിടോദ്ഘാടനം നിർവഹിച്ചു. KV പവിത്രൻ അധ്യക്ഷത വഹിച്ചു. T. തമ്പാൻ മാസ്റ്റർ ഫോട്ടോ അനാച്ഛാദനം നിർവഹിച്ചു. P. കുഞ്ഞിക്കണ്ണൻ നായർ നവാഗതരെ സ്വീകരിച്ചു. P. കൃഷ്ണൻ, K. ദാമോദര പൊതുവാൾ, C. കെ ലളിത, V. വി രാമചന്ദ്രൻ മാസ്റ്റർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ പിലാത്ര. അടുത്തില എരിപുരം ചെങ്ങൽ LP സ്കൂളിൽ പച്ചക്കറി വിളവെടുപ്പ് ഉത്സവം നടന്നു. കല്യാശ്ശേരി ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് DV മല ഉദ്ഘാടനം ചെയ്തു. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ്, 7th കൃഷിഭവൻ, അടുത്തില എരിപുരം ചെങ്ങൽ LP സ്കൂളിൽ ആരംഭിച്ച പച്ചക്കറി വികസന പദ്ധതി 2021-22 പച്ചക്കറിത്തോട്ടം വിളവെടുപ്പ് കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് DV മല ഉദ്ഘാടനം ചെയ്തു. ഞാൻ കാണുന്നത്, ഞാൻ നടാനല്ല വന്നത്, നിങ്ങൾ ഉണ്ടാക്കിയത് പറിക്കാനാണ് ഞാൻ വന്നത്. അപ്പം അതല്ലേ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം അല്ലേ. നിങ്ങളെല്ലാവരും കൂടി നല്ല രീതിയിൽ ഒരു പച്ചക്കറി തോട്ടം ഉണ്ടാക്കി, അതിൽ നല്ല ചീരയും വെണ്ടയും വഴുതിനയും ഒരുപാട് പച്ചക്കറി ഉണ്ടായി. ആ പച്ചക്കറി പറിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളൊപ്പം ഞാൻ വന്നിട്ടുള്ളത്. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ഭാഗ്യമാണത്, ഒരു വലിയ സന്തോഷമാണ്. PTA പ്രസിഡന്റ് SK വിനോദ് അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്റ്റർസ് വത്സല, K. സതീഷ് കുമാർ, P. ജനാർദ്ദനൻ, SP ശ്രീധരൻ, ഗിരീഷ് യു, സുധീരൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ പഴയങ്ങാടി. ഒളവറ മുണ്ടിയക്കാവ് കളിയാട്ട മഹോത്സവത്തിന് തുടക്കമായി. മാർച്ച് 10 വരെയാണ് കളിയാട്ട മഹോത്സവം നടക്കുന്നത്. ഒളവറ മുണ്ടിയക്കാവ് കളിയാട്ട മഹോത്സവത്തിന് തുടക്കമായി. മാർച്ച് 6 ഞായറാഴ്ച രാത്രി 8 മണിക്ക് പയ്യന്നൂർ പുറച്ചേരി ഗ്രാമീണ കലാവേദി അവതരിപ്പിക്കുന്ന ചിലമ്പാട്ടം മെഗാഷോ അരങ്ങേറും. മാർച്ച് 7 തിങ്കളാഴ്ച രാത്രി 8 മണിക്ക് ഒളവറ മുണ്ട്യ വനിതാ കമ്മിറ്റി അവതരിപ്പിക്കുന്ന നൃത്തസന്ധ്യ, വോയിസ് ഓഫ് ഒളവറ അവതരിപ്പിക്കുന്ന സംഗീതനിശ കോമഡി സ്കിറ്റ് എന്നിവ നടക്കും. മാർച്ച് 8 ചൊവ്വാഴ്ച വൈകിട്ട് 6 മണിക്ക് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിക്കലും രാത്രി 8 മണിക്ക് SS ഓർക്കസ്ട്രയുടെ ഗാനസന്ധ്യയും അരങ്ങേറും. മാർച്ച് 9 ബുധനാഴ്ച രാത്രി 7 മണിക്ക് തിരുമുൽക്കാഴ്ച നടക്കും. രാത്രി 8 മണിക്ക് നെയ്കൂട്ടലും നടക്കും. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മാതമംഗലം യൂണിറ്റ് മെമ്പർഷിപ്പ് ക്യാമ്പയിനും സംഘടനാ ബോധവൽക്കരണ ക്ലാസും നടത്തി. പയ്യന്നൂർ മേഖലാ പ്രസിഡന്റ് വിനോദ് PV ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ഷനോജ് മേലേടത്തിന്റെ അധ്യക്ഷതയിൽ AKPA പയ്യന്നൂർ മേഖലാ പ്രസിഡന്റ് വിനോദ് PV ഉദ്ഘാടനം നിർവഹിച്ചു. ഒരു സംഘശക്തി നമുക്കുണ്ടാവും എന്നുള്ളത് തന്നെയാണ്. കേരളത്തിലുടനീളം എവിടെയെങ്കിലും നമ്മളൊരു വർക്കിന് പോകുന്ന പക്ഷം നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള നമ്മുടെ ഇലക്ട്രോണിക്സ് സാധനങ്ങളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഒക്കെ. ഇപ്പോൾ പഴയ കാലഘട്ടത്തിൽ നിന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ക്യാമറ എന്തെങ്കിലും എററോ കാര്യമോ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര വിഷമമായിരുന്നു. നമുക്ക് ആ വർക്ക് നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്ന് കേരളത്തിലുടനീളം ഏകദേശം 16,000 ചില്ലറ ഓരോ വർഷവും എന്ന് വെച്ചാൽ നമ്മുടെ മെമ്പർഷിപ്പ് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. സംഘടനയെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസ് പയ്യന്നൂർ മേഖലാ സെക്രട്ടറി ജയറാം പയ്യന്നൂരും, ഇൻഷുറൻസ് ബോധവൽക്കരണം പയ്യന്നൂർ മേഖലാ ജോയിന്റ് സെക്രട്ടറി സുഭാഷ് MV നിർവഹിച്ചു. ചടങ്ങിൽ മെമ്പർഷിപ്പ്, ഇൻഷുറൻസ് തുക യൂണിറ്റ് ഭാരവാഹികളിൽ നിന്നും മേഖലാ ട്രഷറർ പ്രതീഷ് ചുണ്ട ഏറ്റുവാങ്ങി. യൂണിറ്റ് ഇൻചാർജ് അജയൻ ക്ലാസിക്, യൂണിറ്റ് സെക്രട്ടറി നിതീഷ് കല്ലിങ്കൽ, ട്രഷറർ ജിൻസ് TM എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ പിലാത്ര.
തിരുമേനി പൈനൂർ റൂട്ടിലോടുന്ന എ ആർ ആർ ബസ്സിൽ വെച്ച് നെഞ്ചുവേദന അനുഭവപ്പെട്ട സ്ത്രീയെ സമയോചിതമായി ഇടപെട്ട് ആതുര ശുശ്രൂഷ നൽകി രക്ഷിച്ച അതേ ബസ്സിലെ യാത്രക്കാരായ ചെറുപുഴ ലീഡർ ഹോസ്പിറ്റലിലെ സ്റ്റാഫ് നഴ്സുമാരായ ഷാജിന മോൾ പി, ജിനുമോൾ കെ വി എന്നിവരെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് അനുമോദിച്ചു. പ്രദേശത്തുള്ള ആളുകൾ മുഴുവനും നമ്മൾ സിസ്റ്റർമാർ എന്ത് ചെയ്തു എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞു. ഇത് ഞാൻ എനിക്ക് ഒരാളെ ജീവൻ രക്ഷിക്കണമെന്ന് ആഗ്രഹമുള്ളതാണ്. വെള്ളത്തിൽ വീണ ഒരാളെ പോയിട്ട് രക്ഷപ്പെടുത്തി അയാളെ ജീവൻ രക്ഷിക്കുന്ന ഒരു പ്രവൃത്തിയിൽ എനിക്ക് താല്പര്യമുള്ള ആളായി. ഹോസ്പിറ്റലിൽ നടന്ന അനുമോദന യോഗത്തിൽ മാനേജിംഗ് ഡയറക്ടർ എൻ കൃഷ്ണൻ ഷാജിനിമോൾക്കും ജിനുമോൾക്കും ഉപഹാരം നൽകി. മാനേജർ സജീവ് മാത്യു, ഡോക്ടർ കെ മുനിസ്വാമി, ഡോക്ടർ ജമീൻ നജീബ്, ഡോക്ടർ ദീപ അഗസ്റ്റിൻ എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ ചെറുപുഴ. കടന്നപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് യൂണിറ്റ് യുദ്ധവിരുദ്ധ റാലി നടത്തി. സ്കൂളിൽ നിന്ന് പുറപ്പെട്ട റാലി ചന്തപുരയിൽ അവസാനിച്ചു. ചന്തപുരയിൽ വച്ച് കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് സമാപന പരിപാടി ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾക്ക് നേരിടേണ്ടി വരുന്ന യുദ്ധക്കെടുതികളെ കുറിച്ച് ആശങ്ക രേഖപ്പെടുത്തി. റാലിക്ക് ഹെഡ്മിസ്റ്റർ സി പി ബീന, പി ടി എ പ്രസിഡന്റ് മനോജ് കൈപ്രത്ത്, വൈസ് പ്രസിഡന്റ് രാജേഷ് പി വി, ഗാർഡിയൻ പ്രസിഡന്റ് സന്തോഷ് കുമാർ, ലതീഷ് പുതിയടത്ത്, സിൽജ എം, പ്രേമലത കെ പി, സുബേർ എ, സുധിഷ എം എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ പിലാത്ര. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നടക്കാവ് നെരൂദ തിയേറ്റേഴ്സും കേരള സംഗീത നാടക അക്കാദമിയും ചേർന്ന് സംഘടിപ്പിക്കുന്ന സംസ്ഥാന അമച്വർ നാടകോത്സവം നടക്കാവ് കെ പി എസ് സി ലളിതാനഗറിൽ മന്ത്രി അഹമ്മദ് ദേവർകോവിൽ ഉദ്ഘാടനം ചെയ്തു. കോവിഡ് വാക്സിനേഷനിൽ പയ്യന്നൂർ താലൂക്ക് ആശുപത്രി ദേശീയ പുരസ്കാര നിറവിൽ. മികച്ച കോവിഡ് വാക്സിനേറ്റർക്കുള്ള ദേശീയ അംഗീകാര പുരസ്കാരം താലൂക്ക് ആശുപത്രിയിലെ ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സായ ടി ഭവാനിക്ക് ലഭിച്ചു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ പയ്യന്നൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പയ്യന്നൂർ ട്രഷറിക്ക് മുൻപിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. കലാരംഗത്ത് വേറിട്ട അഭിരുചികളുമായി രാമന്തളിയിൽ നിന്നൊരു വീട്ടമ്മ. നെറ്റിപ്പട്ടം അടക്കമുള്ള അലങ്കാര വസ്തുക്കളുടെ നിർമ്മാണത്തിലും മ്യൂറൽ പെയിന്റിങ്ങിലുമൊക്കെ മികവ് തെളിയിക്കുകയാണ് ഗീത എം കെ. ഇതോടെ ഇന്നത്തെ നെറ്റ്വർക്ക് ന്യൂസ് അവർ പൂർണ്ണമാകുന്നു. നമസ്കാരം.